ഹായ് എല്ലാവർക്കും ടാലന്റ് അക്കാദമിയുടെ ഡെയിലി കറന്റ് അഫയർസ് സെഷനിലേക്ക് സ്വാഗതം. നമ്മൾ ഈ ഡിസ്കസ് ചെയ്യുന്ന ടോപ്പിക്കുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലുള്ള കോമ്പറ്റേറ്റീവ് എക്സാംസിന് പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിനാണ് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യണം. അതുപോലെ ഡെയിലി ഈ വീഡിയോയുടെ അവസാനം നമ്മൾ എല്ലാ ദിവസവും ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ നിങ്ങൾ കമന്റ് ചെയ്യാനും മറക്കരുത്. നമ്മൾ ഇന്നത്തെ ഡിസ്കഷൻ ആരംഭിക്കുകയാണ്. നമ്മൾ ഇന്ന് ആദ്യം ഡിസ്കസ് ചെയ്യുന്നത് കോഴിക്കോട് നഗരസഭയെ പറ്റിയാണ്. 2021 മെയ്യിൽ അന്തർദേശീയ എൻജിഒ ആയ സ്കോച്ച് ഇന്റർനാഷണൽ വിതരണം ചെയ്യുന്ന സ്കോച്ച് അവാർഡ്സിൽ സിൽവർ അവാർഡ് നേടിയ കേരളത്തിലെ നഗരസഭയാണ് കോഴിക്കോട് നഗരസഭ എന്നുള്ളത്. അപ്പോൾ 2021 മെയ്യിൽ സ്കോച്ച് അവാർഡ്സിൽ സിൽവർ അവാർഡ് നേടിയ കേരളത്തിലെ നഗരസഭയാണ് കോഴിക്കോട് നഗരസഭ. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ അവരുടെ കമ്മ്യൂണിറ്റി കിച്ചനാണ്, ആ സേവനങ്ങൾക്കാണ് അവർക്ക് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ 2021 മെയ്യിൽ സ്കോച്ച് അവാർഡ്സിൽ സിൽവർ അവാർഡ് നേടിയ കേരളത്തിലെ നഗരസഭയാണ് കോഴിക്കോട് നഗരസഭ. സ്കോച്ച് അവാർഡിലെ ഇൻസ്പിറേഷണൽ ആൻഡ് ട്രാൻസ്ഫോർമേഷൻ പെർഫോമൻസ് ഡ്യൂറിംഗ് കോവിഡ് വിഭാഗത്തിലാണ് ഈ പുരസ്കാരം കോഴിക്കോട് നഗരസഭയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അപ്പോൾ അത് ഓർമ്മിച്ചു വച്ചിരിക്കുക. കോഴിക്കോട് നഗരസഭയ്ക്ക് കിട്ടിയ പുരസ്കാരം ഏത് വിഭാഗത്തിലാണെന്നുള്ളത് കാര്യം കൂടെ. അടുത്തത് ഒരു കോവിഡ് മരുന്നാണ്, അതിന്റെ പേര് 2DG എന്നാണ്. 2DG അല്ലെങ്കിൽ 2-DOX-D-Glucose എന്നുള്ളത്. ഇപ്പോൾ റീസെന്റ് ആയിട്ട് നമ്മൾ കഴിഞ്ഞ ദിവസം ന്യൂസിലൊക്കെ കണ്ടു കാണും, ഡ്രഗ്സ് കൺട്രോളർ ജനറൽ ഓഫ് ഇന്ത്യ അടിയന്തര ഉപയോഗത്തിന് അനുമതി നൽകിയ കോവിഡ് മരുന്നാണ് 2DG എന്നുള്ളത്. വികസിപ്പിച്ചിരിക്കുന്നത് DRDO കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന് കീഴിലെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷന്റെ ന്യൂഡൽഹിയിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂക്ലിയർ മെഡിസിൻ ആൻഡ് അലൈഡ് സയൻസസും അതുപോലെ തന്നെ ഹൈദരാബാദ് ആസ്ഥാനമായ ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസും ചേർന്നാണ് ഇങ്ങനൊരു കോവിഡ് മരുന്ന് വികസിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ DRDOയുടെ നേതൃത്വത്തിലുള്ള ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ന്യൂക്ലിയർ മെഡിസിൻ ആൻഡ് അലൈഡ് സയൻസസും അതുപോലെ തന്നെ ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ് ഹൈദരാബാദും ചേർന്ന് വികസിപ്പിച്ച കോവിഡ് മരുന്നാണ് 2DG എന്നുള്ളത്. DRDOയുടെ ആസ്ഥാനം നമുക്കറിയാം ന്യൂഡൽഹിയിലാണ്. നിലവിലെ DRDOയുടെ ചെയർമാൻ ഡോക്ടർ ജി സതീഷ് റെഡ്ഡിയാണ്. അടുത്തൊരു അപ്പോയിന്റ്മെന്റ് ആണ്. 2021 മെയ്യിൽ അസം മുഖ്യമന്ത്രിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ഹിമന്ത വിശ്വ ശർമ്മയാണ്. അസമിന്റെ മുൻ മുഖ്യമന്ത്രി ആരാണ്? ശ്രീ സർബാനന്ദ സോനോവാളാണ്. അവർ 2021 മെയ്യിൽ അസമിന്റെ പുതിയ മുഖ്യമന്ത്രിയായിട്ട് ചുമതലയേൽക്കുന്നത് ശ്രീ ഹിമന്ത വിശ്വ ശർമ്മയാണ്. അസമിന്റെ തലസ്ഥാനം നമുക്കറിയാം ദിസ്പൂർ ആണ്. അസമിന്റെ നിലവിലെ ഗവർണർ ശ്രീ ജഗദീഷ് മുഖിയാണ്. അടുത്തത് തെലങ്കാന സംസ്ഥാനത്തെ പറ്റിയാണ്. 2021 മെയ്യിൽ ഹെർബിസൈഡായ കളനാശിനിയായ ഗ്ലൈഫോസൈറ്റ് നിരോധിച്ച സംസ്ഥാനമാണ് തെലങ്കാന. അപ്പോൾ ഗ്ലൈഫോസൈറ്റിന്റെ ഉപയോഗം നിരോധിച്ച സംസ്ഥാനമാണ് തെലങ്കാന. തെലങ്കാനയുടെ തലസ്ഥാനം നമുക്കറിയാം ഹൈദരാബാദാണ്. മുഖ്യമന്ത്രി ശ്രീ ചന്ദ്രശേഖർ റാവു ആണ്. അപ്പോൾ 2021 മെയ്യിൽ ഹെർബിസൈഡായ ഗ്ലൈഫോസൈറ്റ് നിരോധിച്ച സംസ്ഥാനം തെലങ്കാനയാണ്. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് രാജസ്ഥാനെ പറ്റിയാണ്. രാജസ്ഥാനിലെ ജോധ്പൂരിലുള്ള മിയോങ്കാബാര റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് മഹേഷ് നഗർ എന്നുള്ളത്. അപ്പോൾ ഓർമ്മിച്ചു വച്ചിരിക്കുക, രാജസ്ഥാനിലെ ജോധ്പൂരിലുള്ള മിയോങ്കാബാര റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് മഹേഷ് നഗർ എന്നാണ്. രാജസ്ഥാന്റെ തലസ്ഥാനം നമുക്കറിയാം ജയ്പൂരാണല്ലേ. രാജസ്ഥാന്റെ മുഖ്യമന്ത്രി ശ്രീ അശോക് ഗെഹ്ലോട്ടാണ്. രാജസ്ഥാന്റെ ഗവർണർ ശ്രീ കൽരാജ് മിശ്രയാണ്. അപ്പോൾ 2021 മെയ്യിൽ പേരുമാറ്റിയ രാജസ്ഥാനിലെ ജോധ്പൂരിലുള്ള മിയോങ്കാബാര റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് മഹേഷ് നഗർ എന്നുള്ളത്. നമ്മൾ റീസെന്റ് ആയിട്ട് ഇതേപോലെ തന്നെ പേരുമാറ്റിയിട്ടുള്ള റെയിൽവേ സ്റ്റേഷനും അതുപോലെ തന്നെ പട്ടണങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. അത് നമുക്കൊന്ന് റീവൈൻഡ് ചെയ്ത് നോക്കാം. അത് ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലൊന്നാണ് ഉത്തർപ്രദേശിലെ മന്ദൌദി റെയിൽവേ സ്റ്റേഷൻ. മന്ദൌദി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേര് ബനാറസ് റെയിൽവേ സ്റ്റേഷൻ എന്നാണ്. അതുപോലെ കർണാടകയിലെ ഹൂബ്ലി റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് സിദ്ധാരൂദ സ്വാമിജി റെയിൽവേ സ്റ്റേഷൻ എന്നുള്ളത്. അതുപോലെ തന്നെ ഉത്തർപ്രദേശിലുള്ള നൌഗർ റെയിൽവേ സ്റ്റേഷന്റെ പുതിയ പേരാണ് സിദ്ധാർത്ഥ് നഗർ റെയിൽവേ സ്റ്റേഷൻ എന്നുള്ളത്. അതുപോലെ ഉത്തർപ്രദേശിലെ അയോധ്യ എയർപോർട്ടിന്റെ പുതിയ പേരാണ് മര്യാദ പുരുഷോത്തം ശ്രീറാം എയർപോർട്ട് എന്നുള്ളത്. അതുപോലെ മഹാരാഷ്ട്രയിലെ ഗോരേവാഡ ഇന്റർനാഷണൽ സൂവിന്റെ പുതിയ പേരാണ് ബാലാസാഹിബ് താക്കറെ ഗോരേവാഡ ഇന്റർനാഷണൽ സുവോളജിക്കൽ പാർക്ക് എന്നുള്ളത്. അതുപോലെ മധ്യപ്രദേശിലെ ഹോഷംഗബാദ് സിറ്റിയുടെ പുതിയ പേരാണ് നർമ്മദാപുരം എന്നുള്ളത്. അപ്പോ റീസെന്റ് ആയിട്ട് പേരുമാറ്റിയ നഗരങ്ങളും അതുപോലെ തന്നെ റെയിൽവേ സ്റ്റേഷനും എയർപോർട്ടൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. അപ്പോൾ ഇത് നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് മധ്യപ്രദേശിനെ പറ്റിയാണ്. മധ്യപ്രദേശ് കോവിഡിന്റെ പശ്ചാത്തലത്തിൽ ആരംഭിച്ച ഒരു പുതിയ പദ്ധതിയാണ് മുഖ്യമന്ത്രി കോവിഡ് ഉപചാർ യോജന എന്നുള്ളത്. അപ്പോൾ മുഖ്യമന്ത്രി കോവിഡ് ഉപചാർ യോജന എന്ന പദ്ധതി ആരംഭിച്ചിരിക്കുന്ന ഏത് സംസ്ഥാനത്താണ്? മധ്യപ്രദേശിലാണ്. കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്ക് സഹായം എത്തിക്കുന്നതിനായിട്ട് മധ്യപ്രദേശ് സംസ്ഥാനം ആരംഭിച്ച പദ്ധതിയാണ് മുഖ്യമന്ത്രി കോവിഡ് ഉപചാർ യോജന എന്നുള്ളത്. മധ്യപ്രദേശിന്റെ തലസ്ഥാനം നമുക്കറിയാം ഭോപ്പാലാണ്. മുഖ്യമന്ത്രി ശ്രീ ശിവരാജ് സിംഗ് ചൌഹാനാണ്. അടുത്ത ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് CBSE കുട്ടികൾക്കായിട്ട്. CBSE ആരംഭിച്ച ഒരു പുതിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് CBSE ദോസ് ഫോർ ലൈഫ് എന്നുള്ളത്. അപ്പോൾ കുട്ടികൾക്ക് കൌൺസിലിംഗും അതുപോലെ തന്നെ മറ്റ് സേവനങ്ങളൊക്കെ ലഭ്യമാക്കുന്നതിനായിട്ട് CBSE സെൻട്രൽ ബോർഡ് ഓഫ് സെക്കൻഡറി എഡ്യൂക്കേഷൻ ആരംഭിച്ച ഒരു പുതിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് CBSE ദോസ് ഫോർ ലൈഫ് എന്നുള്ളത്.
സിബിഎസ്ഇ യുടെ ആസ്ഥാനം നമുക്കറിയാം ന്യൂഡൽഹിയാണ്. നിലവിലെ ചെയർമാൻ ശ്രീ മനോജ് അഹൂജയാണ്. അപ്പോ കുട്ടികൾക്കായിട്ട് സിബിഎസ്ഇ ആരംഭിച്ച പുതിയ മൊബൈൽ ആപ്ലിക്കേഷനാണ് സിബിഎസ്ഇ ദോസ്ത് ഫോർ ലൈഫ് എന്നുള്ളത്. അടുത്തൊരു സൂചികയാണ്, അതിന്റെ പേര് ഗ്ലോബൽ പ്രൈം റെസിഡൻഷ്യൽ ഇൻഡെക്സ് എന്നാണ്. ഈ സൂചിക പ്രസിദ്ധീകരിക്കുന്നത് ലണ്ടൻ ആസ്ഥാനമായുള്ള നൈറ്റ് ഫ്രാങ്ക് എന്ന കൺസൾട്ടൻസി സ്ഥാപനമാണ്. ഈ പട്ടികയിൽ ഏറ്റവും മുന്നിലുള്ള നഗരം ചൈനയിലെ ഷെൻസൻ ആണ്. ഇന്ത്യയിൽ നിന്നും ആദ്യ 50 ഇടം നേടിയ ഇന്ത്യൻ നഗരങ്ങൾ ഏതൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ന്യൂഡൽഹി, മുംബൈ, ബംഗളൂരു. ന്യൂഡൽഹി 32 സ്ഥാനത്തും മുംബൈ 36 സ്ഥാനത്തും ബംഗളൂരു 40 സ്ഥാനത്തുമാണ് ഈ സൂചികയിൽ ഇടം നേടിയിരിക്കുന്നത്. അപ്പോ ഗ്ലോബൽ പ്രൈം റെസിഡൻഷ്യൽ ഇൻഡെക്സ് 2021 പ്രസിദ്ധീകരിക്കുന്നത് നൈറ്റ് ഫ്രാങ്ക് എന്ന കൺസൾട്ടൻസി സ്ഥാപനമാണ്. ഈ പട്ടികയിൽ ന്യൂഡൽഹിയുടെ സ്ഥാനം, ഇന്ത്യയുടെ തലസ്ഥാന നഗരമായ ന്യൂഡൽഹിയുടെ സ്ഥാനം 32, മുംബൈയുടെ സ്ഥാനം 36, ബംഗളൂരു 40. അടുത്ത് ഡിസ്കസ് ചെയ്യുന്നത് ബോളിവുഡ് അഭിനേതാവായ ശ്രീ അനുപം ഖേറിനെ പറ്റിയാണ്. ന്യൂയോർക്ക് സിറ്റി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് അനുപം ഖേറിനാണ്. അദ്ദേഹം അഭിനയിച്ച ഷോർട്ട് ഫിലിമായ ഹാപ്പി ബർത്ത്ഡേ എന്ന ഫിലിമിനാണ് അദ്ദേഹത്തിന് ഈ പുരസ്കാരം ലഭിച്ചിരിക്കുന്നത്. ഈ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രസാദ് ഖദമാണ്. അപ്പോ 2021 മെയ്യിൽ ന്യൂയോർക്ക് സിറ്റി ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിൽ മികച്ച നടനുള്ള പുരസ്കാരം നേടിയിരിക്കുന്നത് ശ്രീ അനുപം ഖേറാണ്. ചിത്രം ഹാപ്പി ബർത്ത്ഡേ സംവിധാനം ചെയ്തിരിക്കുന്നത് പ്രസാദ് ഖദമാണ്. അടുത്തതൊരു ക്യാമ്പയിനാണ് ആരംഭിച്ചിരിക്കുന്നത്. പ്രമുഖ ധനകാര്യ സ്ഥാപനമായ ബജാജ് ഫിൻസർവാണ്. ആ ക്യാമ്പയിന്റെ പേര് സാവധാൻ രഹേ സേഫ് രഹേ എന്നാണ്. ഫിനാൻഷ്യൽ ഫ്രോഡ്സിൽ നിന്നും കസ്റ്റമേഴ്സിനെ സംരക്ഷിക്കുന്നത് ലക്ഷ്യമിട്ടുകൊണ്ട് ബജാജ് ഫിൻസർവ് കസ്റ്റമേഴ്സിനായിട്ട് ആരംഭിച്ചൊരു ബോധവൽക്കരണ ക്യാമ്പയിനാണ് സാവധാൻ രഹേ സേഫ് രഹേ എന്നുള്ളത്. ബജാജ് ഫിൻസർവിന്റെ ആസ്ഥാനം പൂനെയിലാണ്, മഹാരാഷ്ട്രയിലെ പൂനെയിലാണ്. നിലവിലെ ചെയർമാൻ ആന്റ് മാനേജിംഗ് ഡയറക്ടർ ശ്രീ സഞ്ജീവ് ബജാജ് ആണ്. അടുത്തൊരു അപ്പോയിന്റ്മെന്റ് ആണ് വ്യാപാര മേഖലയിലെ ദേശീയ സംഘടനയായ ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ ചേംബർ ഓഫ് കൊമേഴ്സ് ആന്റ് ഇൻഡസ്ട്രി FICCI. FICCIയുടെ വനിതാ വിഭാഗമായ FICCI FLOയുടെ പ്രസിഡന്റായിട്ട് നിയമിതയായിരിക്കുന്നത് ഉജ്വല സിംഗാനിയാണ്. അപ്പോ ഓർമ്മിച്ചു വച്ചിരിക്കാം, FICCIയുടെ വനിതാ വിഭാഗമായ FLOയുടെ പ്രസിഡന്റായിട്ട് 2021 മെയ്യിൽ നിയമിതയായിരിക്കുന്നത് ഉജ്വല സിംഗാനിയാണ്. FICCIയുടെ ആസ്ഥാനം എവിടെ സ്ഥിതി ചെയ്യുന്നത്? ന്യൂഡൽഹിയിലാണ്. നിലവിലെ പ്രസിഡന്റ് ശ്രീ ഉദയ് ശങ്കറാണ്. അടുത്തൊരു മൊബൈൽ ആപ്ലിക്കേഷനാണ്, അതിന്റെ പേര് ഐഡി ആർട്ട് എന്നാണ്. മൊബൈൽ ആപ്ലിക്കേഷൻ ആരംഭിച്ചിരിക്കുന്നത് ഇന്റർപോൾ ആണ്. ഇന്റർപോളിന്റെ ഫുൾഫോം നമുക്കറിയാം, ഇന്റർനാഷണൽ ക്രിമിനൽ പോലീസ് ഓർഗനൈസേഷൻ എന്നാണ്. അപ്പോൾ ഇന്റർപോൾ പുരാതന വസ്തുക്കളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് ആരംഭിച്ച ഒരു മൊബൈൽ ആപ്ലിക്കേഷനാണ് ഐഡി ആർട്ട് എന്നുള്ളത്. അപ്പോൾ 2021 മെയ്യിൽ പുരാതന വസ്തുക്കളുടെ സംരക്ഷണം ലക്ഷ്യമിട്ട് ഇന്റർപോൾ ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് ഐഡി ആർട്ട് എന്നുള്ളത്. ഇന്റർപോളിന്റെ ആസ്ഥാനം ഫ്രാൻസിലെ ലിയോൺ ആണ്. നിലവിലെ സെക്രട്ടറി ജനറൽ ജർഗൻ സ്റ്റോക്ക് ആണ്. അപ്പോ ഓർമ്മിച്ച് വെച്ചിരിക്കുക, ഐഡി ആർട്ട് എന്ന മൊബൈൽ ആപ്ലിക്കേഷൻ ആരംഭിച്ചിരിക്കുന്നത് ഇന്റർപോൾ ആണ്. അടുത്തത് സ്പോർട്സ് റിലേറ്റഡ് ആയിട്ടുള്ള ന്യൂസാണ്. അതിലൊന്നാണ് 2021 മെയ്യിൽ ജർമ്മൻ ബുണ്ടസ് ലീഗ് ക്ലബ് ഫുട്ബോൾ ടൂർണമെന്റ് ജേതാക്കളായിരിക്കുന്നത് ബയൺ മ്യൂണിക് ഫുട്ബോൾ ക്ലബാണ്. അടുത്തത് 2021 മെയ്യിൽ നടന്ന മിറ്റുവ മാഡ്രിഡ് ഓപ്പൺ ടെന്നീസ് ടൂർണമെന്റിനെ പറ്റിയാണ്. ഇതിൽ പുരുഷ വിഭാഗം ജേതാവായിരിക്കുന്നത് ജർമ്മൻ താരം അലക്സാണ്ടർ സെരേവാണ്. റണ്ണറപ്പ് ആയിരിക്കുന്നത് ഇറ്റലിയൻ താരം മെറ്റിയോ ബെറേറ്റീനിയാണ്. അതുപോലെ വനിതാ വിഭാഗം ജേതാവായിരിക്കുന്നത് ബെലാറസ് താരം അരീന ജബാലേങ്കയാണ്. റണ്ണറപ്പ് ആഷ്ലി ബാർട്ടിയാണ്. അതുപോലെ 2021 മെയ്യിൽ നടന്ന സ്പാനിഷ് ഗ്രാൻഡ് പ്രിക്സ് F1 റേസ് ജേതാവായിരിക്കുന്നത് ബ്രിട്ടീഷ് താരം ലൂയി ഹാമിൽട്ടൺ ആണ്. അടുത്തൊരു പുസ്തകമാണ്, ആ പുസ്തകത്തിന്റെ പേര് ലൈഫ് ഇൻ ദ ക്ലോക്ക് ടവർ വാലി എന്നാണ്. ഈ പുസ്തകം രചിച്ചിരിക്കുന്നത് ജേർണലിസ്റ്റായ ഷക്കൂർ റാത്തറാണ്. ഇനി കുറച്ച് വിയോഗങ്ങളാണ്. അതിലൊന്നാണ് 2021 മെയ്യിൽ അന്തരിച്ച വിവർത്തന സാഹിത്യ രംഗത്തെ പ്രമുഖ മലയാള സാഹിത്യകാരനാണ് ഡോക്ടർ ഒ കൃഷ്ണൻ പാട്യം. അദ്ദേഹത്തിന്റെ കൃതിയായ നേപ്പാൾ ഡയറിക്ക് കേരള സാഹിത്യ അക്കാദമി പുരസ്കാരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. അവർ 2021 മെയ്യിൽ അന്തരിച്ച വിവർത്തന സാഹിത്യ രംഗത്തെ പ്രമുഖ മലയാള സാഹിത്യകാരനാണ് ഡോക്ടർ ഒ കൃഷ്ണൻ പാട്യം. അതുപോലെ 2021 മെയ്യിൽ കോവിഡ് ബാധിച്ച് അന്തരിച്ച പ്രമുഖ മലയാളി മാധ്യമ പ്രവർത്തകനാണ് ശ്രീ വിപിൻ ചന്ദ്. അതുപോലെ 2021 മെയ്യിൽ കോവിഡ് ബാധിച്ച് അന്തരിച്ച പ്രശസ്ത ശില്പിയും അതുപോലെ തന്നെ രാജ്യസഭാ അംഗവും പത്മവിഭൂഷൺ പുരസ്കാര ജേതാവുമായ വ്യക്തിയാണ് ശ്രീ രഘുനാഥ് മൊഹപത്ര. ഒഡീഷ സ്വദേശിയാണ് ശ്രീ രഘുനാഥ് മൊഹപത്ര. അപ്പോൾ 2021 മെയ്യിൽ കോവിഡ് ബാധിച്ച് അന്തരിച്ച ശില്പിയും രാജ്യസഭാ അംഗവും, നിലവിലെ രാജ്യസഭാ അംഗമാണ്, രാജ്യസഭാ അംഗവും പത്മവിഭൂഷൺ പുരസ്കാര ജേതാവുമായ വ്യക്തിയാണ് ശ്രീ രഘുനാഥ് മൊഹപത്ര. അതുപോലെ 2021 മെയ്യിൽ അന്തരിച്ച ഒളിമ്പിക്സ് മെഡൽ ജേതാവായ മുൻ ഇന്ത്യൻ ഹോക്കി താരവും അതുപോലെ തന്നെ പരിശീലകനുമായ വ്യക്തിയാണ് ശ്രീ മഹാരാജ് കിഷൻ കൌശിക്. അദ്ദേഹം എഴുതിയ പുസ്തകമാണ് ഗോൾഡൻ ബൂട്ട് എന്നത്. അപ്പോൾ അതുകൂടെ ഓർമ്മിച്ചു വച്ചേക്കാം. ഇനി ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് ദ ഡേ ആണ്, 2021 ലോറസ് വേൾഡ് സ്പോർട്സ് വുമൺ ഓഫ് ദി ഇയർ പുരസ്കാര ജേതാവ് ആരാണ് എന്നതാണ് ഇന്നത്തെ ക്വസ്റ്റ്യൻ ഓഫ് ദ ഡേ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ കാണാത്തവർ തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം വീഡിയോ പോയി കാണുക. അതുപോലെ ഉത്തരം അറിയാവുന്നവർ ഈ വീഡിയോയുടെ താഴെ കമന്റ് ചെയ്യാം.
അതുപോലെ കഴിഞ്ഞ ദിവസം നമ്മൾ ചോദിച്ചിരുന്ന ചോദ്യമാണ് 2021 മെയ്യിൽ അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ രാഷ്ട്രീയ ലോക്ദൾ പാർട്ടി അധ്യക്ഷനുമായ വ്യക്തി ആരാണെന്നുള്ളത് ശ്രീ അജിത് സിംഗ് ആണ് റീസെന്റ് ആയിട്ട് അന്തരിച്ച മുൻ കേന്ദ്രമന്ത്രിയും അതുപോലെ തന്നെ രാഷ്ട്രീയ ലോക്ദൾ പാർട്ടി അധ്യക്ഷനുമായ വ്യക്തി ഓക്കെ ഫ്രണ്ട്സ് അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്തത് ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറന്റ് അഫയേഴ്സ് അപ്ഡേറ്റ്സ് ആണ് ടാലന്റ് അക്കാഡമിയുടെ ഡെയിലി കറന്റ് അഫയേഴ്സ് അപ്ഡേറ്റ്സിന്റെ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം അതുവരെയും ബൈ ബൈ ആൻഡ് താങ്ക് യു.